ഇല്ലയോ? ഒരു പ്രത്യേക ചുറ്റുപാടിൽ ഞാനത് ചെയ്തു എന്നത് സത്യമാണ്. എന്നെ ശിക്ഷിച്ചതിൽ എനിക്ക് ദുഃഖമില്ല. ഒന്നോർക്കുമ്പോഴേ എനിക്ക് വിഷമമുള്ളൂ. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. ഇനി 5 വർഷം കഴിഞ്ഞ് എൽസിയെ കാണാൻ പറ്റുമെന്ന് ആലോചിക്കുമ്പോൾ. വർഷങ്ങൾ എണ്ണം നിശ്ചയം നിന്നോടാരാ പറഞ്ഞ്? നമുക്കിനി അപ്പീൽ കൊടുത്തൂടെ? നാട്ടുകാരുടെയും വീട്ടുകാരുടെ ഇഷ്ടത്തിനെതിരായി എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയാണ് ഞാൻ വിവാഹം കഴിച്ചത്. 2 ജാതിക്കാരായതുകൊണ്ട് ഞങ്ങളുടെ വീട്ടുകാരും ഇതിനെതിരായിരുന്നു. ഞങ്ങൾ ഒറ്റയ്ക്കാണ്. എൽസിയുടെ ദുഃഖം മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ. അളിയ, നിന്നോട് മാത്രമേ എനിക്കിതൊക്കെ പറയാൻ പറ്റൂ. വല്ലപ്പോഴൊക്കെ സമയം കിട്ടുമ്പോൾ അവിടെ പോയി. വേറൊന്നും കൊണ്ടല്ല, അവൾ ആകപ്പാടെ ഒരു പേടിച്ചു തോറിയാണ്. ഒരു ധൈര്യം കൊടുത്താൽ മതി. അക്കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ അവിടെ പോകാം. എൽസിയെ കണ്ട് സമാധാനിപ്പിക്കുകയും ചെയ്യാം. നീ ഇവിടുന്ന് സമാധാനമായിട്ടിരുന്നാൽ മാത്രം മതി. എന്നാൽ പോട്ടെ അളിയ. ആ, ഞാനിപ്പോ വരാം. ഇത്ര വൈകിയത് കൊണ്ട് ഞാനിന്ന് വരണ്ടെന്ന് വിചാരിച്ചതാണ്. എൽസിക്ക് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയോ എന്നറിയില്ല. എന്റെ വിവാഹത്തിന് കാരണം തന്നെ അവനാണ്. സത്യം പറഞ്ഞാൽ അവൻ എന്നെ വിളിച്ചുകൊണ്ട് പോയി കല്യാണം കഴിപ്പിക്കുക. എനിക്കാരുമില്ല. എന്റെ വീട്ടുകാരും ചേട്ടന്റെ വീട്ടുകാരും ആരുമില്ല. അങ്ങനൊന്നും വിചാരിക്കണ്ട. ഞങ്ങളൊക്കെ, ഞാനുണ്ട്, എന്റെ ഭാര്യയുണ്ട്. ഇനി ഞാൻ വരുമ്പോ എന്റെ ഭാര്യയും കൂട്ടിട്ട് വരാം. എൽസി ഇങ്ങനെ വെറുതെ ഒറ്റയ്ക്കിരുന്ന് വല്ലതൊക്കെ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കരുത്. നമ്മൾ എന്തായാലും അപ്പീൽ കൊടുക്കാൻ തീരുമാനിച്ചു. ഇനി അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യാം. വേണ്ട, ഇത്രയും വൈകില്ലേ. ഞാൻ ഇനിയും വരാം. എന്താ ഇത്രയും വൈകിയേ? കുട്ടാ, ഇന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ, ഇതെന്നും പറയുന്നതാ? അവസാനം ഒന്നും പറയത്തില്ല. ഇതങ്ങനല്ല, ഇതൊരു വലിയ കഥയാടി. ഇന്ന് ഒരു ഭയങ്കര സംഭവം ഉണ്ടായി. സിനിമ കഥ പോലെ. സിനിമ കഥയോ? ആ, അല്പസമയം എടുത്തത് പറയാനൊക്കെ. നീ ഇങ്ങോട്ടിരി. അല്ല, ഞാൻ ആലോചിക്കുക, മനുഷ്യന്റെ കാര്യമേ, ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല ഇയാളെ ഇങ്ങനെ കണ്ടുമുട്ടും. ആരുടെ കാര്യമാണ് ഈ പറയുന്നത്? അയ്യോ, ഗോപിപ്പിള്ള എടുത്ത് IJPC പോകുന്ന കാര്യം പറയാൻ മറന്നുപോയി. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി പെട്ടെന്ന് പറഞ്ഞിട്ട് വരാം. ഡ്രസ് ഒന്ന് മാറട്ടെ. പോയി വന്നിട്ട് കഥ ബ്രേക്ക് ഇല്ലാതെ തുടരാം. ആരാണത്? ഏത് വേണത്? അയ്യോ, എന്റെ ഭഗവാനെ, അയ്യോ, എന്റെ 30 വർഷത്തെ സർവീസ് ഇടയ്ക്ക് ഒരു ഇൻസ്പെക്ടർ ഉണ്ട് എന്റെ വീട്ടിൽ വരുന്നത് ആദ്യമായിട്ടാ. ഗോപിപ്പിള്ള വൈകുന്നേരം കാര്യമായിട്ടൊന്നും എനിക്ക് മറ്റുണ്ടല്ലോ. എന്തിനാ ഗോപിപ്പിള്ള അസഭ്യം പറയുന്നത്? നല്ല ഭാഷ പറഞ്ഞോളൂ. അത് എന്റെ തെറ്റല്ല സർ, 10-30 വർഷമായി ഡിപ്പാർട്ട്മെന്റ് പഠിപ്പിച്ച ഭാഷയാ. അലവ പോലീസുകാരന്റെ ഭാഷയ്ക്ക് മാന്യത ഉണ്ടായിട്ടെന്താ കാര്യം? അവൻ എവിടെയാ അവന് വില? ഇന്നാണ് ഞാൻ വെറുതെ ആ സിനിമാ കുട്ടക വരെ ഒന്ന് പോയതാ. അയ്യോ സാർ, ഇങ്ങോട്ട് ഇരുന്ന. ഇന്നാണ് ഞാൻ ആ സിനിമ, ഇന്നാണ് ആനും എന്താ കേട്ടത്? നായിന്റെ ഞാൻ ഇന്നാള് ചുമ്മാ സിനിമാ തിയേറ്ററിൽ ഒന്ന് പോയി. ചെന്നപ്പോ കള്ളനെ പോലീസ് പിടിക്കുന്നത് ആ രംഗം
കള്ളനെ പിടിക്കുന്നതിനിടയിൽ പോലീസ് നാല് തവണ അവന്ന് വീണാലേ ആൾക്കാർ ചിരിക്കത്തുള്ളൂ പോലും. ആ പോലീസ് ആൾക്കാർക്ക് ചിരിക്കാനുള്ളതാ. അല്ലേ, ഇപ്പൊ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഭാഗത്തുമുണ്ട് തെറ്റ്. ഇപ്പൊ പോലീസ് എന്ന് പറഞ്ഞാ എന്താ സാറേ, 50-51 കാലത്ത് നല്ല 6-6 അടി പൊക്കും, നല്ല വിരിഞ്ഞ മാറും, ഒത്ത തടിയും. ഇപ്പൊ ഒരുമാതിരി BA BSc പാസ് ആയ കർക്കിടകുരി പിള്ളേരല്ലേ സബ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞു. അയ്യോ, ഇല്ല ഗോപിപിള്ള പറയണം. എന്നല്ല, ആ ഞാൻ വന്നത് IG ഓഫീസിൽ പോകുന്നതിനും ഗോപിപിള്ള പറഞ്ഞില്ലേ, അത് നാളെ തന്നെ പോയിക്കോളൂ. അപ്പോ രാവിലെ 6 മണിക്ക് തിരിച്ചെങ്കിലേ 10 മണിക്കും പോടെ എത്താൻ പറ്റും. ഞാൻ വരട്ടെ. വന്നിട്ട് ഒരു ചായ പോലും കുടിച്ചില്ല. വന്ന് അന്ന് ഒരു ഗോപിപിള്ള പറയാൻ സാർ ഫാമിലി ആയിട്ട് ഒരു ദിവസം വന്ന് ഇവിടെ ഊണ് കഴിക്കണം. ആരവില്ല ഗോപിപിള്ള, ഇഷ്ടംപോലെ സമയം കിടക്കല്ലേ. ഞാൻ കൂടെ അങ്ങോട്ട് വരാം. ഒരു കാര്യം ചോദിക്കണമെന്ന് ഞാൻ നേരത്തെ വിചാരിച്ചതാ. എന്താ ഗോപിപിള്ള? അല്ല, നമ്മുടെ സെക്ഷൻ അല്ല, എന്നാലും ഞാനും സാറുമായിട്ടുള്ള ഒരു ഇരുപ്രാവശ്യം കൊണ്ട് ചോദിക്കുക. അല്ല, നമ്മൾ നേരത്തെ പോയ വീട് ഏതാ? എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വീടാണ്. നമ്മളൊന്ന് കോടതി വെച്ച് കണ്ടില്ലേ, അവന്റെ ഭാര്യയോട് ഒറ്റയ്ക്കാണ്. അപ്പൊ ആ കുട്ടി ഒന്ന് സമാധാനിപ്പിക്കേണ്ടി വന്നു. അയാളോണ്ട് 5 കൊല്ലത്തേക്ക് ശിക്ഷിച്ചിരിക്കല്ലേ. അതെ. അല്ല, അപ്പോഴേ 5 വർഷവും സാറ് കൂടെ കൂടെ ഇവിടെ പോയിട്ട് വരുമെന്നായി പറഞ്ഞോട്ട് വരുന്നത് അല്ലേ? പോണം. മറ്റൊന്നും കൊണ്ടല്ല, ഈ പോക്കും വരവൊക്കെ സാറിന്റെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചോണം. അതെന്താ കുഴപ്പമില്ലേ അങ്ങനെ പറഞ്ഞത്? അല്ല, സാറ് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്നത് ഒന്നും രണ്ടും പറഞ്ഞ് വീട്ടിലിരിക്കുന്ന കൊച്ചങ്ങാനെ പറഞ്ഞാൽ കൊച്ചിന്റെ മനസ്സ് വിഷമിക്കും. എന്തിന്? ഞാൻ അവളോടെല്ലാം പറയില്ലേ, അവളോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും എനിക്കില്ല വീട്ടില്. അയ്യോ, എന്നാ ഇത് പറയരുത്. സാറിത് പറയുന്ന ആളാന്ന് എന്റെ മനസ്സിൽ തോന്നി, അതുകൊണ്ടാ ഞാൻ മുൻകൂറായിട്ട് അങ്ങോട്ട് പറഞ്ഞത്. അല്ല, എന്താ പറഞ്ഞാൽ? പെണ്ണുങ്ങളല്ലേ സാറേ, ഈ നമ്മുടെ ഭാര്യമാരുടെ എല്ലാം അങ്ങനെ തുറന്നു പറയാൻ പാടില്ല. എന്റെ കാര്യം തന്നെ പറയാം. സാറിപ്പോ കണ്ടല്ലോ, ഇതുപോലെ 5 ബ്രാഞ്ചുകളുണ്ട് വേറെ, പക്ഷേ ഈ ബ്രാഞ്ചുകൾ തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ല. അതിന്റെ ആവശ്യമില്ല. ഇവര് വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന് ഓരോ ഗുണ്ടാമണ്ടിത്തരങ്ങൾ ആലോചിച്ച് ആലോചിച്ച് മനസ്സിൽ കൂട്ടി വെച്ചു, അവസാനം അത് നമുക്ക് വശക്കേടാവും. നാളേക്ക് കൊള്ളാനുള്ള അടിച്ച് ഇന്നേ അടി വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ നാളെ രാവിലെ എത്തിക്കോളാം. നല്ല ആളാ ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയിട്ട്. ഗോപിപിള്ളയുടെ കൈ പെട്ടാൽ പെട്ടെന്ന് വരാൻ പറ്റൂ? ആ കഥയെന്ന് പറഞ്ഞ്, ഞാൻ ഇത്ര നേരം ആലോചിച്ചോണ്ടിരിക്കുന്ന ആ കഥ എന്താണെന്ന്. പറയൂ. കഥ എന്താന്ന് വെച്ചാല് അത് ഒരിക്കലും പറഞ്ഞാ തീരാത്ത ഒരു വലിയ കഥയാണ്. നിനക്ക് ഓർമ്മയുണ്ടോ പിന്നെ ആ ദിനേശനെ? ഞാൻ ഇന്ന് പുള്ളിയെ കണ്ടു. എന്നിട്ട്? എന്നിട്ട് ഞാൻ കണ്ടു, അതാണ് കഥ. ചേട്ടൻ ചുമ്മാ ഉഴപ്പുക, അതൊന്നും അല്ല കഥ. കുട്ടാ, ഞാൻ കഥ പറയാൻ പോവാ. ഞാൻ ഇപ്പൊ പറയും.